ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഷഫ്സാനാസ് കിച്ചൺ. അപ്പോൾ നമ്മളിന്നിവിടെ ഒരു ഈവനിങ് സ്നാക്കും ഇഫ്താർ സ്പെഷ്യലൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന ചിക്കൻ കബാബാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിൽ കുറച്ച് എണ്ണ എടുക്കുക. എന്നിട്ട് അതിനോടൊപ്പം ചെറിയ ജീരകം, വലിയ ജീരകം, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി കൂടി ചതഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി 3 മീഡിയം സൈസിലുള്ള സവാള ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സവാളയെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മളിതിന് നന്നായി വഴറ്റി കൊടുക്കുക. നമ്മുടെ സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്കതിൻ്റെ കൂടെ ആവശ്യമായ ഉപ്പ് കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുക്കുക. ഇപ്പം നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവം ആകുന്നവരെ വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് ഇത് നന്നായി വഴണ്ടതിന് ശേഷം നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ കബാബ് മസാല, 1 ടീസ്പൂൺ മാഗി മസാല, അതേപോലെ 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ 1 കപ്പ് ബോൺലെസ് ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് മസാലയുമായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വരുന്നത് വരെ നമുക്ക് ഇത് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ 1/2 മണിക്കൂർ തണുക്കാൻ വെച്ചതിന് ശേഷം ഒരു മിക്സ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു പരുവത്തിൽ നമ്മുടെ ചിക്കന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് വെച്ച് ചിക്കൻ കബാബ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് കൂടി വേണം. നമ്മൾ നമ്മുടെ ചിക്കനെ
ഇങ്ങനെ കൈകൊണ്ട് ഓരോ ഉരുളകളാക്കിയിട്ട് ആദ്യം മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് അതിനെ കോട്ട് ചെയ്യാം. ഇങ്ങനെ നന്നായി കോട്ട് ചെയ്യാം. ഇങ്ങനെ ഓരോ കബാബും ചെയ്തെടുക്കാം. ഞാനിവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ ചിക്കൻ കബാബും ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളൊരു പാനിൽ എണ്ണ ഒഴിക്കുക. എന്നിട്ട് എണ്ണ നന്നായി ചൂടാക്കിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ കബാബ് ഓരോന്നും എണ്ണയിലിട്ട് നന്നായി പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കബാബ് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും ഈ കളർ ആകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എന്നിട്ട് നമ്മൾ സെർവിങ് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, സീ യു ഇൻ മൈ നെക്സ്റ്റ് വീഡിയോ.